എടി ഇതൊരു വെറൈറ്റി ലവ് സ്റ്റോറിയാണ്. അതായത് ഒരു മരത്തിൽ നടക്കുന്ന ഒരു കഥ. നമ്മുടെ നായകൻ ഒരു പുഴുവാണ്, സാധാ പുഴു. ഈ പുഴുച്ചെറുക്കന് ആ മരത്തിലെ തന്നെ വേറൊരു പുഴുപ്പെണ്ണിന്റെ അടുത്ത് ഒരു പ്രണയം. പുഴുപ്പെണ്ണിന് മേത്ത് പൂടയുണ്ട്, നമ്മുടെ ഈ പുഴുച്ചക്കന് പൂടയില്ല. അതങ്ങനെയാണ്, അത് ജനിതക മാറ്റം, അതിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും. ഈ പുഴുപ്പെണ്ണിന്റെ പുറകെയാണ് അവൾ ആ മരത്തിലുള്ള സകല ചെറുക്കന്മാരും. പക്ഷെ ഈ പുഴുപ്പെണ്ണ് ആരെയും അക്സെപ്റ്റ് ആക്കത്തില്ല. അവക്ക് ഒരു കണ്ടീഷൻ ഉണ്ട്, അവളെ കെട്ടാൻ പോണ ചെറുക്കന് മേത്ത് കുറച്ച് പൂട വേണമെന്നാണ് അവളുടെ ആഗ്രഹം. പക്ഷെ നമ്മളെ പാവം ചെറുക്കൻ അതില്ലല്ലോ, അവൻ പൂടയില്ലാത്ത പുഴുവായി പോയി. അവനാണെങ്കിൽ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്, സിൻസിയർ ലവ്. അവൻ ഇതേപോലെ അവളുടെ അടുത്ത് എന്ന് പറയുമ്പോൾ അവൾ പറയില്ല, എനിക്ക് പറ്റത്തില്ല, എനിക്ക് ഇതേപോലെ പൂടെയുള്ള ചെറുക്കനെ വേണം. അതൊരു കാര്യമുണ്ട്, അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ലെന്ന് പറയും. അതവിടെ പറയത്തില്ല. പക്ഷെ എന്തൊക്കെ ചെയ്താലും എനിക്ക് നിന്നെ തന്നെ വേണമെന്നും പറഞ്ഞിട്ട് ഇവളെവിടെയൊക്കെ ആ മരത്തിൽ ഏതൊക്കെ കൊമ്പിൽ കഴിഞ്ഞു പോകുന്നു അവൻ ആ പുറകെ അങ്ങ് പോകും. പക്ഷെ അവള് മൈൻഡ് ആക്കത്തില്ല. അങ്ങനെ പോണ സമയത്ത് അവള് മാടി വിളിക്കാൻ വേണ്ടിട്ട് അവനൊരു പാട്ട് പറഞ്ഞിട്ടുണ്ട്, മനോഹരമായിട്ടൊരു ലവ് സോങ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ബാക്കി കഥ പറയാം. മേലാകെ പഞ്ഞിപ്പൂടകള എന്റെ പുന്നാര പുഴുപ്പെണ്ണിവള, കൊമ്പിലിഴയുന്ന നേരം പുഴുപ്പെണ്ണിൻ പൂട കൊഴിഞ്ഞിടും. നിന്നെയും നോക്കി ഞാൻ നീങ്ങുന്ന നേരം ഒന്ന് നോക്ക് പുഴുപ്പെണ്ണെ, എന്നെ നോക്ക് പുഴുവാവേ. പുഴുച്ചെക്കന്റെ പെണ്ണാവാൻ സമ്മതമല്ലേലും പുഴുപ്പെണ്ണെ, എൻ കുഞ്ഞിപ്പുഴുവിന്റെ അമ്മയായി നീ വേണം. നിന്നുടെ പൂട പോലെന്മേലെ ഇല്ലേലും പുഴുപ്പെണ്ണെ, നമ്മുടെ പിള്ളേർക്ക് നിന്നെപ്പോൾ പൂട വേണം. മേലാകെ പഞ്ഞിപ്പൂടകള എന്റെ പുന്നാര പുഴുപ്പെണ്ണിവള, കൊമ്പിലിഴയുന്ന നേരം പുഴുപ്പെണ്ണിൻ പൂട കൊഴിഞ്ഞിടും. നിന്നെയും നോക്കി ഞാൻ നീങ്ങുന്ന നേരം ഒന്ന് നോക്ക് പുഴുപ്പെണ്ണെ, എന്നെ നോക്ക് പുഴുവാവേ. പാട്ടിൽ അവള് വീഴൊക്കെ ചെയ്തു. പക്ഷെ എന്നാലും അവൾക്ക് ഈ കണ്ടീഷൻ അവിടെ നിൽക്കണോണ്ട്, കാരണം അവളെപ്പോഴും പറയും പൂടെ ഇല്ലാത്ത ചെറുക്കനെ കല്യാണം കഴിച്ചാൽ എനിക്ക് ശരിയാവത്തില്ല, അത് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ലെന്ന് പറയുമ്പോൾ നടക്കത്തില്ല. നീ എന്നെ കല്യാണം കഴിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ ഈ കൊമ്പിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യും എന്ന് വരെ ഭീഷണി മുഴക്കി. അതിൽ പക്ഷെ അവൾക്ക് വേറെ നിവർത്തിയില്ലാണ്ട് അന്നെന്തേലും ആയിക്കോ, ഇനി വരാനുള്ളതൊക്കെ നീ അനുഭവിച്ചു എന്നും പറഞ്ഞിട്ട് അപ്പം ആ സമ്മതിച്ച് ഞാൻ അനുഭവിച്ചോളാം, കുഴപ്പമില്ല, എനിക്ക് പിന്നെ കല്യാണം കഴിച്ചാൽ പറ്റും എന്നും പറഞ്ഞിട്ട് കല്യാണം കഴിക്കണം. എന്നിട്ട് കല്യാണം കഴിച്ചിട്ട് ആ ഒരു മരക്കൊമ്പിൽ അവരുടെ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാൻ പോണേ. അവള് പിന്നെയും പറയും, എടാ വേണ്ട, എടാ നിന്റെ നല്ലതിന് വേണ്ടിട്ട് ഞാൻ പറഞ്ഞ, എടാ പുഴിച്ചക്ക മാറിയിക്ക്, അപ്പൊ നീ പോടി, നീ അടങ്ങി ഇക്കടി പുഴുപ്പെണ്ണെ എന്നും പറഞ്ഞിട്ട് ഇവൻ അവള് മേത്തോട്ട് കയറണേ. പിന്നെ ആ കൊമ്പിൽ ഒരു അയ്യോട്ടല് മാത്രമേ കേട്ടു. പിന്നെ അവൻ ഒരു ജീവനും കൊണ്ട് ഓടണ മാത്രമാണ് അവിടെ കണ്ടത്. അതായത് അവള് ചൊറിയൻ പുഴുവായിരുന്നു. ചൊറിയിൽ തേഞ്ഞു പോയ പ്രണയം കഴിഞ്ഞടി.